Assalamu alaikum. Hi, my dear students. How are you? All of you fine? MashaAllah, mabruk. Priyapatta, Nalagasile Makale. Kadinya, Anishtayatinte classi, Namal padichirunnathu. ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ നമുക്കുള്ള ബാധ്യതകളെ കുറിച്ചായിരുന്നു പഠിച്ചിരുന്നത്. എന്തൊക്കെയായിരുന്നു? പ്രധാനമായും നാല് കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഒന്ന്, മയ്യത്തിനെ കുളിപ്പിക്കണം, മയ്യത്തിനെ കഫൻ ചെയ്യണം, മയ്യത്തിനു വേണ്ടി പ്രാർത്ഥിക്കണം, നമസ്കരിക്കണം, പിന്നീട് മയ്യത്തിനെ മറമാടണം. ഇതായിരുന്നു നമ്മൾ പ്രധാനമായും പഠിച്ചിരുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് മയ്യത്ത് നമസ്കാരത്തെ കുറിച്ചാണ്. മയ്യത്ത് നമസ്കാരവും അതിലെ പ്രാർത്ഥനയുമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. എങ്ങനെയാണ് മയ്യത്ത് കുളിപ്പിക്കേണ്ട രൂപം കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു. ഇപ്പൊ ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാല് ആ മയ്യത്തിനു വേണ്ടി നമ്മൾ നമസ്കരിക്കും. നമസ്കാരം കൊണ്ട് ഉള്ള ഉദ്ദേശം എന്താണ്? മരിച്ച വ്യക്തിയുടെ പരലോകമോക്ഷത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് മയ്യത്ത് നമസ്കാരം. മരിച്ച വ്യക്തിയുടെ പരലോകമോക്ഷത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ് മയ്യത്ത് നമസ്കാരം. അത് സമൂഹത്തിൻ്റെ ഒരു ബാധ്യതയാണ്. ആരെങ്കിലുമൊക്കെ ആ മയ്യത്തിനു വേണ്ടി നമസ്കരിച്ചാൽ നമ്മുടെയൊക്കെ ബാധ്യത തീർന്നു. പ്രിയപ്പെട്ട മക്കളെ, മയ്യത്ത് നമസ്കാരവും മറ്റു നമസ്കാരവും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചിരുന്നു. മയ്യത്ത് നമസ്കാരത്തിൽ റുകൂഉ്, സുജൂദ്, ഇഹ്തിദാല്, തശഹ്ഹുദ് ഇതൊന്നും ഇല്ല. മയ്യത്ത് നമസ്കാരത്തിൽ നാല് തക്ബീറുകളാണ് ഉള്ളത്. മയ്യത്ത് നമസ്കാരത്തിൽ നാല് തക്ബീറുകളാണ് ഉള്ളത്. ഒന്നാമത്തെ തക്ബീറിന് ശേഷം എന്താണ് ചൊല്ലേണ്ടത്? മക്കൾക്കറിയുന്നത് പറയൂ, എന്ത് ചൊല്ലണം? യെസ്, അഹ്സൻതു, ഫാത്തിഹ ചൊല്ലണം. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഫാത്തിഹ. മറ്റു നമസ്കാരങ്ങളിലൊക്കെ നമ്മളെല്ലാ റക്അത്തിലും ചൊല്ലുന്ന ഫാത്തിഹ, അതാണ് ഒന്നാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ചൊല്ലേണ്ടത്. എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് അത് ആവർത്തിക്കുന്നില്ല. രണ്ടാമത്തെ തക്ബീറിന് ശേഷം എന്താണ് ചൊല്ലേണ്ടത്? അപ്പൊ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, മറ്റു നമസ്കാരങ്ങളിലൊക്കെ നമ്മൾ എങ്ങനെയാണോ തക്ബീറത്തുൽ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്, അതുപോലെ തന്നെയാണ് മയ്യത്ത് നമസ്കാരത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിലും നമ്മൾ പ്രവേശിക്കുന്നത്. എങ്ങനെയാണത്? ആ രണ്ട് ചെവികൾക്കും നേരെ കൈ ഉയർത്തി അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് ഇടത് കൈയിന്റെ മുകളിലായി വലത് കൈ നെഞ്ചത്ത് വെക്കുന്നു. അങ്ങനെ തന്നെയാണ് മയ്യത്ത് നമസ്കാരത്തിലെയും തക്ബീറത്തുൽ ഇഹ്റാം. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, സാറ് കാണിക്കുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അല്ലാഹു അക്ബർ. ഇങ്ങനെയാണ് തക്ബീറത്തുൽ ഇഹ്റാമിൽ പ്രവേശിക്കേണ്ടത്. ഓക്കെ,
അങ്ങനെ ഒന്നാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ഫാത്തിഹ പാരായണം ചെയ്യുന്നു. അതിനുശേഷം വീണ്ടും അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാമിൽ തക്ബീറിൽ പ്രവേശിക്കുന്നു. അതിനുശേഷം ചൊല്ലേണ്ട പ്രാർത്ഥന ഏതാണ്? നമ്മൾ സാധാരണ നമസ്കാരത്തിൽ തശഹ്ഹുദിലൊക്കെ അത്തഹിയാത്തിന് ശേഷം ചൊല്ലുന്ന ഒരു പ്രാർത്ഥനയുണ്ട്, സ്വലാത്ത്, നബിന്റെ മേലുള്ള സ്വലാത്ത് അല്ലെ. ഏതാണത്? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദുൻ മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദുൻ മജീദ്. ഇതാണ് സ്വലാത്ത്. ഇതും നമ്മൾ കൃത്യമായി പഠിച്ചതാണ്. രണ്ടാം ക്ലാസ്സിൽ നിന്നൊക്കെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്, എല്ലാവർക്കും അറിയാമല്ലോ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഇത് അറിയാവുന്നതാണ്. അപ്പൊ രണ്ടാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ചൊല്ലേണ്ടത് ഈ സ്വലാത്ത്. മൂന്നാമത്തെ തക്ബീറിന് ശേഷം ചൊല്ലേണ്ട പ്രാർത്ഥന അതേതാണ്? കൂട്ടുകാർക്കറിയുമോ? എങ്കിൽ നിങ്ങളുടെ അനുഷ്ഠാനം ടെക്സ്റ്റ് ബുക്ക് എടുത്ത് പേജ് നമ്പർ 56 ശ്രദ്ധിക്കുക. എല്ലാവരും അനുഷ്ഠാനത്തിൻ്റെ ടെക്സ്റ്റ് ബുക്ക് എടുത്തോളൂ. എന്നിട്ട് പേജ് നമ്പർ 56 ശ്രദ്ധിച്ചോളൂ. ഈ പ്രാർത്ഥന നമ്മൾ മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നമ്മൾ പ്രധാനമായിട്ടും മയ്യത്ത് നമസ്കാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മയ്യത്ത് നമസ്കാരത്തിന്റെ ഉദ്ദേശം, ആ മയ്യത്തിന് വേണ്ടിയുള്ള പരലോകമോക്ഷത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയാണ് ഈ മൂന്നാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ചൊല്ലേണ്ടത്. എല്ലാവരും എടുത്തല്ലോ, നിശ്ചയിക്കുക. സാറ് പറയുന്നത് ചൊല്ലുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. اللهم اغفر له وارحمه وعافه واعف عنه واكرم نزله ووسع مدخله واغسله بالماء والثلج والبرد ونقه من خطايا كما نقيت الثوب الابيض من الدنس وابدله دارا خيرا من داره واهلا خيرا من اهله وزوجا خيرا من زوجه وادخله الجنه واعذه من عذاب القبر ومن عذاب النار. ഇതാണ് നമ്മൾ മൂന്നാമത്തെ തക്ബീറിന് ശേഷം ചൊല്ലേണ്ട പ്രാർത്ഥന. കൃത്യമായിട്ട് എല്ലാവരും പഠിച്ചിരിക്കണം. നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെയൊക്കെ ഏറ്റവും അടുത്ത ആളുകൾ മരിക്കുമ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഇമാമ നിൽക്കണം. അതിനുള്ള ധൈര്യവും ഒക്കെ നമുക്കുണ്ടാവണം. അങ്ങനെ ധൈര്യം ഉണ്ടാവണമെങ്കിൽ ഇത്തരം പ്രാർത്ഥനകൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം, പഠിക്കണം. പ്രിയപ്പെട്ട മക്കളെ, ഇനി സാറ് ചൊല്ലും. സാറ് ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ചൊല്ലുക. ഓക്കെ. അല്ലാഹുമ്മ അഗ്ഫർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു വഅക്രിം നുസ്ലഹു വവസ്സിഉ മുദ്ഖലഹു വഅസ്ലിഹു ബിൽമാഇ വസ്സൽജി വൽബർദ് ونقه من الخطايا
കമാനക്കൈത സൗബൽ അബിയല മിനദ്ദനസി വഅബ്ദിൽഹു ദാരൻ ഖൈറം മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറം മിൻ അഹ്ലിഹി വസൗജൻ ഖൈറം മിൻ സൗജിഹി വഅദ്ഖിൽഹുൽ ജന്നത വഅഇദുഹു മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിന്നാർ. കൃത്യമായിട്ട് ഈ പ്രാർത്ഥന നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, എന്താണ് ഇതിന്റെ അർത്ഥം? ഫാത്തിഹയുടെയും സ്വലാത്തിന്റെയും അർത്ഥമൊക്കെ നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. എന്നാലും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ അതിൻ്റെ ഒക്കെ അർത്ഥം നൽകിയിട്ടുണ്ട്. കൃത്യമായിട്ട് അത് നിങ്ങൾ എന്ത് ചെയ്യണം? വായിച്ച് പഠിക്കണം. ഓക്കെ, എന്താണ് ഇതിൻ്റെ അർത്ഥം ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അല്ലാഹുമ്മ അഗ്ഫിർ ലഹു വർഹംഹു വആഫിഹി വഅഫു അൻഹു. അല്ലാഹുവേ, അദ്ദേഹത്തിന് നീ പുറത്തു കൊടുക്കണമേ, അദ്ദേഹത്തിന് നീ കരുണ ചെയ്യണമേ, അദ്ദേഹത്തിന് നീ സൗഖ്യം നൽകുകയും വിട്ടുവീഴ്ച നൽകുകയും ചെയ്യണമേ. വഅഖിരിൻ നുസ്ലഹു വവസ്സിഉ മുദ്ഖലഹു, അദ്ദേഹത്തിന് നീ മാന്യമായ ആതിഥ്യം നൽകണമേ, അദ്ദേഹം പ്രവേശിക്കുന്ന സ്ഥലം, അദ്ദേഹത്തെ പ്രവേശിപ്പിക്കുന്ന സ്ഥലം വിശാലമാക്കുകയും ചെയ്യണം. വഅസിൽഹു ബിൽമാഇ വസ്സൽജി വൽബർദ്, വെള്ളം കൊണ്ടും മഞ്ഞുവെള്ളം കൊണ്ടും ആലിപ്പഴം കൊണ്ടും അദ്ദേഹത്തെ നീ കഴുകണമേ. വനക്കഹി മിൻ ഖത്വായ കമാ നക്കൈത സൗബൽ അബിയള മിനദ്ദനസ്, വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധിയാക്കുന്നത് പോലെ അദ്ദേഹത്തെ പാപങ്ങളിൽ നിന്നും നീ ശുദ്ധിയാക്കണമേ, അദ്ദേഹത്തിന്റെ തെറ്റുകുറ്റങ്ങളൊക്കെ നീ പുറത്തു കൊടുക്കണമേ. ഒരു വെള്ളവസ്ത്രം എങ്ങനെയാണോ നമ്മൾ, ചെളിയുള്ള വെള്ളവസ്ത്രം എങ്ങനെയാണോ അത് കഴുകി വൃത്തിയാക്കുന്നത്, അതുപോലെ അദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ, പാപങ്ങളിൽ നിന്നും അദ്ദേഹത്തെ മുക്തമാക്കണമേ. വഅബ്ദിൽഹു ദാരൻ ഖൈറം മിൻ ദാരിഹി വഅഹ്ലൻ ഖൈറം മിൻ അഹ്ലിഹി വസൗജൻ ഖൈറം മിൻ സൗജിഹി. അദ്ദേഹത്തിന്റെ വീടിനേക്കാൾ നല്ല ഒരു വീട്, അദ്ദേഹത്തിന്റെ കുടുംബത്തേക്കാൾ നല്ലൊരു കുടുംബവും, അദ്ദേഹത്തിന്റെ ഇണയേക്കാൾ നല്ലൊരു ഇണയെയും അദ്ദേഹത്തിന് പകരം നൽകണമേ. വഅദ്ഖിൽഹുൽ ജന്നത, അദ്ദേഹത്തെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ. വഅഇദുഹു മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിന്നാർ, ഖബർ ശിക്ഷയിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും അദ്ദേഹത്തെ രക്ഷപ്പെടുത്തണം. പ്രിയപ്പെട്ട മക്കളെ, മയ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണിത്. കൃത്യമായിട്ട് നമ്മൾ പഠിക്കുക. ആരെങ്കിലും നമ്മുടെ ബന്ധുക്കളിലോ അയൽവാസികളിലോ നാട്ടുകാരിലോ ആരെങ്കിലും മരണപ്പെട്ട കഴിഞ്ഞാൽ മയ്യത്ത് നമസ്കാരത്തിലൊക്കെ നമ്മൾ പങ്കെടുക്കുക. കൃത്യമായിട്ട് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുണ്ട്, കൃത്യമായിട്ട് വായിച്ച് പഠിക്കുക. ഓക്കെ, ഇനി നാലാമത്തെ തക്ബീറിന് ശേഷം നമ്മൾ ചൊല്ലേണ്ട പ്രാർത്ഥന നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ അത് കാണുന്നില്ല, എന്നിരുന്നാലും അവിടെ ഒരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ തഹ്രിംന അജ്റഹു വല തുളില്ലന ബഅദഹു, അങ്ങനെയും ചൊല്ലാം. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ, ഇതും ചൊല്ലാം. അപ്പൊ നിങ്ങൾ കൃത്യമായിട്ട്
കേട്ട് പഠിക്കുക. അല്ലാഹുമ്മ ലാ തഹ്രിംന അജ്റഹു വലാ തുളില്ലന ബഅദഹു റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. അതിനുശേഷം സലാം വീട്ടുക. നമ്മൾ സാധാരണ നമസ്കാരത്തിൽ എങ്ങനെയാണോ സലാം വീട്ടുന്നത് അതുപോലെ തന്നെയാണ് മൈത്ത് നമസ്കാരത്തിലെയും സലാം വീട്ടുക. ആദ്യം നമ്മൾ മൈത്ത് നമസ്കാരം നിന്നുകൊണ്ടാണ് നമസ്കരിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞുകൊണ്ട് വലത് ഭാഗത്തേക്ക് തിരിയുക. പിന്നീട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ എന്ന് പറഞ്ഞുകൊണ്ട് ഇടത് ഭാഗത്തേക്കും തിരിയുക. മറ്റ് നമസ്കാരങ്ങളിലൊക്കെ എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് അതുപോലെ ചൊല്ലുക. ഓക്കെ, ഇങ്ങനെയാണ് മയ്യത്ത് നമസ്കാരം നിർവഹിക്കേണ്ടത്. അപ്പോൾ കൃത്യമായിട്ട് ഈ മയ്യത്ത് നമസ്കാരങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കാൻ ശ്രമിക്കണം, ശ്രദ്ധിക്കണം. ഈ പ്രാർത്ഥനകളൊക്കെ കൃത്യമായിട്ട് പഠിക്കണം. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കൃത്യമായിട്ട് ഈ മയ്യത്ത് നമസ്കാരത്തിലെ ഒന്നാമത്തെയും രണ്ടാമത്തെയും തക്ബീറിനേഷമുള്ള നിങ്ങൾക്കറിയാം, മൂന്നാമത്തെ തക്ബീറിന് ശേഷവും നാലാമത്തെ തക്ബീറിന് ശേഷമുള്ള പ്രാർത്ഥന കൃത്യമായിട്ട് നിങ്ങൾ പഠിക്കണം. ഓക്കെ, അസ്സലാമു അലൈക്കും.